ആ രാത്രി യാത്രയുടെ മരണമുഖത്ത് നിന്ന് അത്ഭുതകരമായാണ് ഋഷഭ് പന്ത് കരകയറിയത്. കത്തിയെരിയുന്ന കാറിൽ നിന്ന് ഹരിയാനക്കാരായ രണ്ട് ബസ് ജീവനക്കാരാണ് പന്തിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. പന്ത് വൈകാതെ ബാറ്റും ഗ്ലൗസുമായി ക്രീസിനും തിരിച്ചെത്തും. അതാണ് ക്രിക്കറ്റ് ലോകത്തിൻ്റെ കെടാത്ത പ്രതീക്ഷ. കാരണം ഇതുപോലുള്ള പ്രതിസന്ധികൾ അനവധി തരണം ചെയ്തു തന്നെയാണ് പന്ത് ഇന്ത്യയുടെ നീലക്കുപ്പായത്തിലെത്തിയത്, നമ്മുടെ ഹൃദയങ്ങളിൽ കയറിപ്പറ്റിയത്. ഒരു രാത്രി യാത്രയാണ് പന്തിനെ മരണവുമായി മുഖാമുഖം എത്തിച്ചതെങ്കിൽ ഇതുപോലുള്ള മറ്റ് മൂന്ന് യാത്രകളാണ് ആ ജാതകം തിരുത്തിക്കുറിച്ചതെന്ന് നമ്മൾ അറിയണം. 8 വർഷത്തെ ഇടവേളയ്ക്കിടയിലുള്ള ഈ അവിസ്മരണീയ യാത്രകൾക്കൊപ്പം ചേർത്ത് വെച്ച് വായിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഋഷഭ് പന്ത് എന്ന താരത്തിൻ്റെ പൊരുളറിയാനാവൂ. റൂർക്കിക്കും ന്യൂഡൽഹിക്കും ഇടയിലുള്ള ഈ യാത്രകളിൽ പന്തും കുടുംബവും താണ്ടിയ ദൂരം അറിഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾ സ്നേഹം കൊണ്ട് പൊതിയുകയും ചിലപ്പോഴെങ്കിലും പരിഭവിച്ച് പിണങ്ങുകയും ചെയ്യുന്ന ആ പ്രതിഭാസത്തെ ചുരുളടിക്കാനാവും. അയാൾ രണ്ടാം ജന്മം എന്നോണം ക്രീസിൽ തിരിച്ചെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാവും. ബസ്സിൽ 4 മണിക്കൂർ യാത്രയുണ്ട് റൂർക്കിയിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക്. എല്ലാ വാരാന്ത്യങ്ങളിലും ഡൽഹിയിലേക്കുള്ള ഈ പാതിരാ നേരത്തെ അവസാന ബസ്സുകളിലൊന്നിൽ യാത്രക്കാരായി ഒരു അമ്മയും മകനും ഉണ്ടാകും. അമ്മയുടെ മടിയിൽ പുതച്ച് കണ്ണടച്ച് കിടക്കുന്നുണ്ടാവും ആ 12-കാരൻ മകൻ. ഉറങ്ങുന്ന മകൻ ഋഷഭിൻ്റെ മുടിയിൽ വിരലോടിച്ച് അമ്മ സരോജ ഉറങ്ങാതെ ബസ്സിൻ്റെ കണ്ണാടി ചില്ലിനപ്പുറത്ത് പിന്നിലേക്ക് പാഞ്ഞു മറിയുന്ന കാഴ്ചകളിൽ കണ്ടുനട്ടിരിക്കും. ഇടയ്ക്ക് മകൻ ഉണരുമ്പോൾ അവന് ഫ്ലാസ്കിലെ ചൂടുപാൽ ഗ്ലാസിൽ പകർന്നു കൊടുക്കും. ബാഗിൽ കരുതിയ ചൂടാറാത്ത ആലൂർ റൊട്ടി കൊണ്ട് അവൻ്റെ വിശപ്പകറ്റും. തിങ്ങി നിറഞ്ഞ ആ ബസ്സിൽ യാത്രക്കാരെ മറ്റ് സ്ത്രീകളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഉറങ്ങാനുള്ള ധൈര്യം അവർക്കുണ്ടായിരുന്നില്ല. രാംപൂരും മുസാഫർ നഗറും ബാദ്ഖൽസിയും ജഹാംഗീർപൂരും കടന്ന് ബസ് തണുപ്പിൽ ന്യൂഡൽഹിയിലെത്തുമ്പോൾ നേരം പുലർച്ചെ 2 മണിയാവും. ഹോട്ടലുകളിൽ മുറിയെടുക്കാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും അന്ന് അവർക്കുണ്ടായിരുന്നില്ല. മൊട്ടിബാഗിലെ ഒരു ഗുരുദ്വാരയായിരുന്നു ആശ്രയം. അവിടെ ക്രിക്കറ്റ് കിറ്റ് തലയണയാക്കി അവൻ ഉറക്കം പൂർത്തിയാക്കും. അന്നേരം സരോജിന് കണ്ണം നടക്കാൻ കഴിഞ്ഞെങ്കിലായി. പലപ്പോഴും അതിന് കഴിയാറില്ല. അവിടെ സ്ഥലമില്ലാത്ത ദിവസങ്ങളിൽ സമീപത്തെ പാർക്കാണ് അഭയം. ഉറക്കമുണർന്നാൽ അതിരാവിലെ തന്നെ മകനെ ധവലഖ്വാനിലെ വിഖ്യാതമായ സോണറ്റ് ക്ലബിലെത്തിക്കണം. മനോജ് പ്രഭാകറിനെയും രമൺ ലംബയെയും അതുൽ വാസനെയും ആശിഷ് നെഹ്റയെയും ശിഖർ ധവാനെയും ഇഷാൻ കിഷനെയും അഞ്ജും ചോപ്രയും എല്ലാം സൃഷ്ടിച്ച അക്കാദമിയാണത്. അവിടെ അവന് വൈകുന്നേരം വരെ പരിശീലനമുണ്ട്. മകനെ ക്ലബിൽ വിട്ട് അമ്മ സരോജ തിരിച്ച് ഗുരുദ്വാരയിലെത്തും. അവിടെ വൈകും വരെ പലതരം ജോലികൾ ചെയ്യും. മകൻ പരിശീലനം കഴിഞ്ഞ് മടങ്ങിയെത്തിയാൽ പിന്നെ അവനെയും കൊണ്ട് മറ്റൊരു പാതിരാവണ്ടിക്ക് ഉറക്കമൊഴിച്ച് തിരിച്ച് റൂർക്കിക്ക് വീട്ടിലേക്ക്. അവർ ഈ യാത്ര മുടങ്ങാതെ 1.5 മാസം തുടർന്നു. എന്നാൽ ഋഷഭിൻ്റെ ക്രിക്കറ്റ് ജീവിതം മാറ്റിമറിച്ചത് ഈ രാത്രി യാത്ര മാത്രമല്ല, അക്കാലത്തൊരു ദിവസം അമ്മ തനിച്ച് മകൻ്റെ ഭാവി ഉള്ളം കയ്യിൽ പിടിച്ച് നടത്തിയ മറ്റൊരു യാത്രയാണ്. ഒരു ജീവൻ മരണ ഓട്ടം. വിനു മങ്ക ട്രോഫിക്ക് വേണ്ടിയുള്ള ഡൽഹി അണ്ടർ 19 ടീമിൻ്റെ സെലക്ഷൻ നടക്കുകയാണ് പഴയ ഫിറോസ് ഷാ കൊട്ലാ സ്റ്റേഡിയത്തിൽ. സ്പിന്നർ നിഖിൽ ചോപ്രയായിരുന്നു സെലക്ടർ. താരക് സിനിയുടെ സോണറ്റ് ക്ലബിൽ ബാറ്റ് കൊണ്ട് കഴിവ് തെളിയിച്ചു കഴിഞ്ഞ പന്തിന് ടീമിലിടം കിട്ടുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. എന്നാൽ സെലക്ഷൻ ദിവസം ഡൽഹി ക്രിക്കറ്റ് അസോസിയേഷൻ ഒരു ക്രൂരത കാട്ടി. കളിച്ച് കഴിവ് തെളിയിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, താമസം സംബന്ധിച്ച പഴയ സ്കൂളിൽ നിന്നുള്ള രേഖ കൂടി ഹാജരാക്കിയെങ്കിൽ മാത്രമേ ടീമിലിടമുണ്ടാവുള്ളൂ എന്ന് അവർ കട്ടായം പറഞ്ഞു. പണ്ട് ഇതുപോലുള്ള മുട്ടാപ്പോക്കുകൾ പറഞ്ഞ് ശിഖർ ധവാന്റെയും സാക്ഷാൽ വിരാട് കോഹ്ലിയുടെയും തന്നെ വഴിയടച്ച ചരിത്രമുള്ളവരാണ് ഈ DDCA എന്ന് ഓർക്കണം. സരോജിൻ്റെയും പന്തിൻ്റെയും ഉള്ളൊന്ന് പിടഞ്ഞു. ഇക്കണ്ട കാലമത്രയും ഉറക്കമൊഴിഞ്ഞ് അധ്വാനിച്ചതൊക്കെ വെറുതെ ആയല്ലോ എന്നോർത്ത് ആദ്യ പൂണ്ടു. ഒടുവിൽ നിഖിൽ ചോപ്ര തന്നെ പ്രശ്നത്തിൽ ഇടപെട്ടു. മനസ്സിലാ മനസ്സോടെ ചോപ്രയുടെ നിർബന്ധത്തിന് വഴങ്ങിയ അസോസിയേഷൻ തേങ്ങലടക്കാൻ പാടുപെട്ട സരോജിനും മകനും മുന്നിൽ ഒരു നിബന്ധന വെച്ചു. 5 മണിയോടെ രേഖ ഹാജരാക്കിയാൽ വേണമെങ്കിൽ ഋഷഭിനെ സെലക്ഷന് പരിഗണിക്കാം. ഒരു ഔദാര്യം. സരോജ് നേരം കളഞ്ഞില്ല. നേരെ 200 കിലോമീറ്റർ അകലെയുള്ള റൂർക്കിക്ക് വെച്ച് പിടിച്ചു. അരയൊക്കെയോ കണ്ട് കാല് പിടിച്ച് ഒരുവിധം ആർമി പബ്ലിക് സ്കൂളിൽ നിന്ന് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചു. എല്ലാം കഴിഞ്ഞ് 3 സംസ്ഥാനങ്ങൾ താണ്ടി തിരിച്ച് ഡൽഹിയിലെത്തുമ്പോഴേക്കും നേരം വൈകി. ആദ്യം വഴിതെറ്റിച്ചെന്നത് ഫിറോസ് ഷാ കോട്ടലയ്ക്ക് പകരം അംബേദ്കർ സ്റ്റേഡിയത്തിൽ. പിന്നെയാണ് അബദ്ധം മനസ്സിലാക്കിയത്. ഒടുവിൽ ഓടിക്കിതച്ച് തിരിച്ച് ഫിറോസ് ഷാ കോട്ടലയിൽ എത്തുമ്പോഴേക്കും സെലക്ഷൻ ഏതാണ്ട് അവസാന ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞിരുന്നു. എന്തായാലും സരോജിൻ്റെ ഓട്ടം വെറുതെ ആയില്ല. ട്രയൽസിൽ മികച്ച സ്ട്രോക്ക് പ്ലേ കൊണ്ട് സെലക്ടർമാരെ അമ്പരിപ്പിച്ച പന്ത് അവസാന നിമിഷം ടീമിൽ ഇടം നേടി. അങ്ങനെ അതൊരു പുതിയ യാത്രയുടെ തുടക്കമായി. അസമിനെതിരെയായിരുന്നു അരങ്ങേറ്റം. അതിനും പന്ത് നിരാശപ്പെടുത്തിയില്ല. 1-ഇന്നിംഗ്സിൽ 35 റൺസ് അടിച്ച് ടോപ്പ് സ്കോററായി. 2-ഇന്നിംഗ്സിൽ 150 റൺസ്. ഇന്നും കരിയറിലെ ഏറ്റവും മികച്ച ഇന്നിംഗ്സ് ഏതാണെന്ന് ചോദിച്ചാൽ അഭിമാനത്തോടെ തന്നെ പന്ത് ഈ അരങ്ങേറ്റ ഇന്നിംഗ്സ് ചൂണ്ടിക്കാണിക്കും. കാരണം പതിവ് ക്രിക്കറ്റ് സ്റ്റാറ്റിസ്റ്റിക്സിൽ ഒന്നും ഇടം ലഭിക്കാത്ത ചില കാര്യങ്ങൾ കൂടിയുണ്ടായിരുന്നു ഈ ഇന്നിംഗ്സിൽ. കുമായവരയ്ക്ക് പുറത്തേക്ക് പാഞ്ഞ ബൗണ്ടറികളും സിക്സുകളും മാത്രമായിരുന്നില്ല, റൂർക്കിക്കും ഡൽഹിക്കുമിടയിലുള്ള യാത്രകളുടെ യാതനയും അമ്മ കളഞ്ഞ ഉറക്കത്തിൻ്റെ ക്ഷീണവും ഇല്ലായ്മയ്ക്കിടയിലും അച്ഛൻ കണ്ട കിനാവുകളും കൂടിയായിരുന്നു അതിൻ്റെ സൗന്ദര്യം. പിന്നെ പന്തിനെല്ലാം ക്ഷണവേഗത്തിലായിരുന്നു. രഞ്ജിയിലും വിജയ് ഹസാരെ ട്രോഫിയിലുമെല്ലാം റണ്ണും റെക്കോർഡുകളും യഥേഷ്ടം ഒഴുകി. അടുത്ത സീസണിൽ മഹാരാഷ്ട്രയ്ക്കെതിരെ ട്രിപ്പിൾ, രഞ്ജിയിൽ ജാർഖണ്ഡിനെതിരെ 48 പന്തിൽ അതിവേഗ റെക്കോർഡ് സെഞ്ചുറി. തൊട്ടടുത്ത വർഷം ഹിമാചലിനെതിരെ T20 32 പന്തിൽ നിന്ന് ഏറ്റവും വേഗമേറിയ സെഞ്ചുറി. അതിനിടെ വിജയ് ഹസാരെ ട്രോഫിയിൽ ഗൗതം ഗംഭീറിൽ നിന്ന് ഡൽഹിയുടെ നായക പദവിയും ഏറ്റെടുത്തു. അങ്ങനെ ഇന്ത്യയുടെ അണ്ടർ 19 ലോകകപ്പ് ടീമിലും ഇടം നേടി. പുതിയ പ്രതിഭയുടെ വരവിൻ്റെ പ്രഖ്യാപനം മാത്രമായിരുന്നില്ല അത്,
എം എസ് ധോണി എന്ന വൻമരം ടെസ്റ്റിൽ നിന്ന് വിരമിക്കുകയും ഏകദിനം വിടുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുകയും ചെയ്യുന്ന കാലം കൂടിയായിരുന്നു അത്. അണ്ടർ 19 ടീമിലേക്കുള്ള പന്തിൻ്റെ വരവ് അങ്ങനെ ധോണി എന്ന വൻമരത്തിൻ്റെ പിന്മുറക്കാരനാവാനുള്ള നിലമൊരുക്കൽ കൂടിയായിരുന്നു. അണ്ടർ 19 ലോകകപ്പ് ക്വാർട്ടറിൽ നമീബിയക്കെതിരെ എണ്ണം പറഞ്ഞൊരു സെഞ്ചുറി നേടിയ ദിവസം തന്നെയാണ് ഡൽഹി ഡെയർഡെവിൾസ് പന്തിനെ 16 കോടി എന്ന മോഹവേല കൊടുത്ത് സ്വന്തമാക്കിയത്. അതൊരു നിമിത്തമല്ല, പ്രഖ്യാപനമായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ബിഗ് ലീഗിലേക്കുള്ള ഒരു ഭാവി വാഗ്ദാനത്തിൻ്റെ വരവിൻ്റെ പ്രഖ്യാപനം. എം എസ് ധോണി എന്ന ഐക്കൺ കരിയറിൻ്റെ വാലറ്റത്തേക്ക് നടന്നു നീങ്ങുന്ന കാലത്ത് ഈ പ്രഖ്യാപനത്തിന് ഡൽഹി എറിഞ്ഞ കോടികളേക്കാൾ വിലയുണ്ടായിരുന്നു. പന്തിൻ്റെ ഈ ഐ പി എൽ കാലം ഒരു സാമ്പിളായിരുന്നു. വരാനിരിക്കുന്ന ഒരു ദശാബ്ദ കാലത്തേക്കെങ്കിലും ഇന്ത്യൻ ക്രിക്കറ്റിന് താൻ ആരായിരിക്കും എന്നതിൻ്റെ ഒരു ചെറു സൂചനയായിരുന്നു അത്. 10 കളികളിൽ നിന്ന് 198 റൺസോടെ അരങ്ങേറ്റം. അടുത്ത വർഷം 14 കളികളിൽ നിന്ന് 366 റൺസ്. മൂന്നാം വർഷം 684 റൺസ്. സൺറൈസേഴ്സിനെതിരെ 63 പന്തിൽ നിന്ന് പുറത്താകാതെ നേടിയ 128 റൺസ് മാത്രം മതിയായിരുന്നു പന്തിൻ്റെ ഉദയം ആഘോഷിക്കാൻ. ഐ പി എല്ലിൽ അതുവരെയുള്ള ഒരു ഇന്ത്യൻ ബാറ്റ്സ്മാൻ്റെ ഏറ്റവും മികച്ച രണ്ടാമത്തെ വ്യക്തിഗത പ്രകടനമായിരുന്നു അത്. എമേജിംഗ് പ്ലെയർ പുരസ്കാരം മാത്രമല്ല, ഇന്ത്യൻ ടെസ്റ്റ് T20 ടീമുകളിലേക്കുള്ള വാതിൽ കൂടിയാണ് ഈ പ്രകടനങ്ങൾ പന്തിനു മുന്നിൽ തുറന്നുകൊടുത്തത്. വഴിത്തിരിവിൻ്റെ ഇക്കാലത്തായിരുന്നു പന്തിൻ്റെ ജീവിതത്തിലെ ആ മൂന്നാമത്തെ യാത്ര. അന്ന് രണ്ടാം ഐ പി എൽ സീസണിനുള്ള ഒരുക്കത്തിലായിരുന്നു പന്ത്. റോയൽ ചാലഞ്ചേഴ്സിനെതിരായ ആദ്യ മത്സരത്തിന് ദിവസങ്ങൾ മാത്രമേയുള്ളൂ. അന്നൊരു ദിവസം രാത്രി വീട്ടിൽ നിന്നൊരു ഫോൺ വന്നു. അത്താഴത്തിന് മുൻപ് ക്ഷീണം കാരണം കിടന്ന അച്ഛൻ വിളിച്ചിട്ട് ഉണരുന്നില്ല, ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അതായിരുന്നു മറുതലക്കിലെ സന്ദേശം. പന്താകെ തകർന്നുപോയി. പിന്നെ വൈകിയില്ല, അന്ന് രാത്രി തന്നെ റൂർക്കിയിലെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. വീണ്ടും ഒരു രാത്രി യാത്ര. പന്ത് കാലത്ത് വീട്ടിലെത്തുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. 53 വയസ്സിൽ സ്വപ്നങ്ങൾ ബാക്കി വെച്ച് അച്ഛൻ രാജേന്ദ്ര പന്ത് അവസാന യാത്രയായി. ഹരിദ്വാറിലായിരുന്നു അച്ഛൻ്റെ അന്ത്യകർമ്മങ്ങൾ. അച്ഛൻ്റെ ചിതയ്ക്ക് തീ കൊളുത്തുന്നതിനിടെ പന്തിൻ്റെ ഇടത്തെ കാലിന് പൊള്ളലേറ്റു. കാലിൽ മരുന്നൊക്കെ വെച്ചു കെട്ടിയാണ് പിന്നെ ചടങ്ങുകൾ ചെയ്തു തീർത്തത്. എല്ലാം കഴിയാറായപ്പോൾ പന്തിനെ ചേർത്ത് പിടിച്ച് മുത്തച്ഛൻ ചോദിച്ചു, എന്താണ് ഇനി നിന്റെ പരിപാടി? ഐ പി എൽ കളിക്കാൻ പോകുന്നോ അതോ ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമിക്കുന്ന അമ്മയ്ക്കൊപ്പം കഴിയണോ? അച്ഛൻ്റെ കത്തുന്ന ചിതയിൽ നിന്ന് കലങ്ങി മറിഞ്ഞ കണ്ണെടുക്കാതെ പന്ത് പറഞ്ഞു, എനിക്ക് പോകണം. അവനറിയാമായിരുന്നു അച്ഛൻ്റെ ആത്മാവ് ആഗ്രഹിച്ചതും അതുതന്നെയാവണം. അവൻ 5 വയസ്സിൽ ക്രിക്കറ്റിലേക്ക് കൈപിടിച്ചിറക്കിയതും 8 വയസ്സായപ്പോൾ ഒറ്റമുറി വീട്ടിലെ പ്രാരാബ്ധം മറന്ന് അവന് സുനിൽ ഗാവസ്കറും ദ്രാവിഡുമെല്ലാം കളിച്ചിരുന്ന SG യുടെ 14,000 രൂപ വില വരുന്ന ക്രിക്കറ്റ് ബാറ്റ് സമ്മാനിച്ചതുമൊക്കെ അച്ഛനാണ്. താനൊരു നാൾ വലിയൊരു താരമാകുമെന്ന് മറ്റാരേക്കാളും ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും അച്ഛനാണെന്ന് അവനറിയാമായിരുന്നു. പിൽക്കാലത്ത് അച്ഛനെ സ്മരിച്ച് പന്ത് ഇൻസ്റ്റയിൽ ഒരു കുറിപ്പിട്ടു, ഞാൻ ആരാവാൻ ആഗ്രഹിച്ചുവോ അതിനെ പിന്തുണച്ച ആളായിരുന്നു എൻ്റെ അച്ഛൻ. അച്ഛന്മാർ കരുത്തരാണ്, അവരുടെ കരുത്ത് നമുക്കൊരു കവചമാണ്. ഇപ്പോൾ സ്വർഗത്തിലിരുന്നും എന്നെ സംരക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അച്ഛൻ്റെ അന്ത്യകർമ്മങ്ങൾ പൂർത്തിയാക്കിയ ശേഷം പന്ത് സങ്കടം താങ്ങാനാവാതെ പൊട്ടിക്കരയുന്ന അമ്മയെ ചെന്ന് കണ്ടു. മടങ്ങാനുള്ള തൻ്റെ ആഗ്രഹം പറഞ്ഞു. ജീവിതം മുഴുവൻ മകൻ്റെ ക്രിക്കറ്റിന് വേണ്ടി മാറ്റിവെച്ച അമ്മയ്ക്ക് മറുത്തൊന്നും പറയാനുണ്ടായിരുന്നില്ല. കരച്ചിലടക്കി തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് അവർ മകനെ യാത്രയാക്കി. അങ്ങനെ അന്ന് ഉച്ചയ്ക്ക് തന്നെ പന്ത് ബംഗളൂരുവിലേക്ക് വിമാനം കയറി. ഉള്ളിലെ സങ്കടവും കാലിലേറ്റ പൊളലും കാര്യമാക്കാതെ അത് വൈകിട്ട് തന്നെ ടീമിനൊപ്പം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നെറ്റ് പ്രാക്ടീസും നടത്തി. ഈ ദുഃഖഭാരവും വെച്ച് പന്ത് എങ്ങനെ കളിക്കുമെന്ന സംശയത്തിലായിരുന്നു കോച്ച് പാഡി അപ്റ്റൻ. എന്നാൽ അപ്റ്റനെ പോലും ഞെട്ടിച്ചുകൊണ്ട് അടുത്ത ദിവസം പന്ത് റോയൽ ചാലഞ്ചേഴ്സിനെതിരെ കളിക്കാനിറങ്ങി. ഒന്നും സംഭവിച്ചില്ലെന്ന മട്ടിൽ തന്നെ. ആകെ ആ മുഖത്തെ ചിരിയും കുസൃതിയും മാത്രം ഉണ്ടായിരുന്നില്ല. അപ്റ്റന് മാത്രമല്ല, പലർക്കും ഉണ്ടായിരുന്നു പന്തിൻ്റെ കാര്യത്തിൽ അന്ന് ആശങ്ക. എന്നാൽ 8-ാം ഓവറിൽ ബില്ലിങ്സിന് പകരം ഇറങ്ങി ഇക്ബാൽ അബ്ദുള്ളയെ മിഡ് വിക്കറ്റിന് മുകളിലൂടെ 6 പറത്തിയാണ് പന്ത് എല്ലാ സംശയങ്ങൾക്കും അർത്ഥശങ്കയ്ക്കിടയുമില്ലാതെ മറുപടി പറഞ്ഞത്. അച്ഛൻ്റെ സ്മരണയ്ക്ക് അർച്ചന നടത്തിയത്. 36 പന്തിൽ നിന്ന് 57 റൺസ് എടുത്ത് ടോപ്പ് സ്കോററായാണ് അന്ന് അവസാന പന്തും കളിച്ച് മടങ്ങിയത്. ക്രിക്കറ്റ് ലോകം അന്നൊരു നിമിഷം അച്ഛൻ മരിച്ചതിൻ്റെ 3-ാം ദിവസം ലോകകപ്പ് കളിക്കാൻ ടീമിനൊപ്പം ചേർന്ന സച്ചിൻ ടെണ്ടുൽക്കറെയും അച്ഛൻ്റെ അന്ത്യകർമ്മങ്ങൾ കഴിഞ്ഞ് ഉടനെ തിരിച്ചെത്തി രഞ്ജി ട്രോഫി കളിച്ച വിരാട് കോഹ്ലിയെയും ഒക്കെ സ്മരിച്ചിരിക്കണം. പന്തിൽ നിന്ന് മറ്റൊരു കോഹ്ലിയെയോ സച്ചിനെയോ ലോകം പ്രതീക്ഷിച്ചത് യാദൃശ്ചികമല്ലെന്ന് സാരം. ഇങ്ങനെയുമുണ്ട് കളികളുടെ ചരിത്രത്തിൽ ഹൃദയം കൊണ്ട് എഴുതുന്ന ഇതുപോലുള്ള ചില തനിയാവർത്തനങ്ങൾ. പന്തിൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ആദ്യം കിട്ടിയ വിമാനത്തിൽ തന്നെ നാടുപറ്റിയേന്. ഈ അവസ്ഥയിൽ കളിക്കുക എളുപ്പമല്ല. അതയാളുടെ നിശ്ചയദാർഢ്യത്തെയാണ് കാണിക്കുന്നത്, ആത്മവിശ്വാസത്തെയും. ഭാവിയിൽ ഇന്ത്യക്കൊരു വലിയ വാഗ്ദാനമാണ് അയാൾ. ഓൾറൗണ്ടർ ക്രിസ് മോറിസിൻ്റെ അന്നത്തെ പ്രവചന സ്വരത്തിലുള്ള അഭിപ്രായ പ്രകടനത്തിലുണ്ടായിരുന്നു പന്തിൻ്റെ കരിയറിലെ പുതിയ അധ്യായത്തിൻ്റെ ആമുഖം. അരങ്ങേറ്റ പരമ്പരയിൽ തന്നെ ഇംഗ്ലണ്ടിൽ സെഞ്ചുറി നേടി പന്ത് ചരിത്രം കുറിച്ചു. പക്ഷേ എളുപ്പമായിരുന്നില്ല തുടർന്നുള്ള യാത്ര. കളത്തിലുള്ള രാഹുലും സാഹയും സഞ്ജുവും ഇഷാൻ കിഷനും ഒക്കെ ഉയർത്തിയ വെല്ലുവിളി ആയിരുന്നില്ല പ്രധാന കടമ്പ, അത് കളമൊഴിഞ്ഞ ധോനിയായിരുന്നു. ധോനിക്ക് ശേഷം മറ്റൊരു ധോനിയെ മാത്രമേ ആരാധകർ വെച്ചു വാഴിക്കൂ. ക്രിക്കറ്റായാലും ഫുട്ബോളായാലും അത് വിഗ്രഹങ്ങളെ പിന്തുടർന്നെത്തുന്നവരുടെ ശാപമാണ്. വിക്കറ്റിന് മുന്നിലും പിന്നിലും പന്തിൽ നിന്ന് ധോനി മാജിക്കിൽ കുറഞ്ഞ ഒന്നുകൊണ്ടും ആരാധകർ തൃപ്തരായില്ല. പന്തിനെപ്പോലെ ഇന്ത്യയിലും ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലും ദക്ഷിണാഫ്രിക്കയിലുമെല്ലാം ടെസ്റ്റ് സെഞ്ചുറി നേടിയ മറ്റൊരു താരം ഇന്ത്യയിലില്ല. ധോനിക്കെന്നല്ല, സച്ചിനോ കോഹ്ലിക്കോ പോലും കൈവരിക്കാനാവാത്ത നേട്ടം. എന്നിട്ടും ധോനി എന്ന ഉരകല്ല് പന്തിനു മുന്നിൽ സദാ മുഴച്ചു നിന്നു. ഒരു തുടക്കക്കാരന് താങ്ങാവുന്ന ഭാരമായിരുന്നില്ല അത്. ധോനിയുമായുള്ള താരതമ്യം ഗുണത്തേക്കാളേറെ ദോഷമേ ചെയ്യുമെന്ന് ഇംഗ്ലീഷ് ബാറ്റിംഗ് ഇതിഹാസം ഡേവിഡ് ഗവർ അന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഒരു 15 കൊല്ലത്തിന് ശേഷം മാത്രമേ ഇത്തരമൊരു താരതമ്യത്തിന് എന്തെങ്കിലും പ്രസക്തിയുള്ളൂ. അവനിപ്പോൾ ആസ്വദിച്ച് കളിക്കുകയാണ്, അത് നശിപ്പിക്കരുത്, ഒരു അഭിമുഖത്തിൽ ഗവർ പറഞ്ഞു.
ഇതേ അഭിപ്രായക്കാരനാണ് ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസം ഗുണ്ടപ്പ വിശ്വനാഥും. പന്ത് ചെറുപ്പമാണ്, അവൻ്റെ ബാറ്റിങ്ങും കീപ്പിങ്ങും നാൾക്കുനാൾ മെച്ചപ്പെടുന്നുണ്ട്. അവൻ അല്പം കൂടി സമയം കൊടുക്കുക, എന്നിട്ടാവാം ധോനിയെപ്പോലെ ഒരു ഇതിഹാസവുമായുള്ള താരതമ്യം, വിശ്വനാഥ് തുറന്നു തന്നെ പറഞ്ഞു. ധോനി പൂർണ്ണമായും കളമൊഴിഞ്ഞ 2019-20 സീസൺ അങ്ങനെ പന്തിനെ സംബന്ധിച്ചിടത്തോളം അഗ്നിപരീക്ഷ തന്നെയായി. വിക്രമാദിത്യൻ്റെ സിംഹാസനത്തിൽ വിക്രമാദിത്യനെ മാത്രമേ ലോകം വാഴിക്കൂ. എന്തിനും ഏതിനും ധോനിയോടായിരുന്നു പന്തിൻ്റെ താരതമ്യം. സ്റ്റമ്പിന് മുന്നിലും പിന്നിലുമുള്ള ഒരു ചെറുപിഴവ് പോലും പൊറുക്കപ്പെട്ടില്ല. ഗ്യാലറികളിൽ ധോനി വിളികൾ കൊണ്ട് ക്രൂരമായി കുത്തി മുറിവേൽപ്പിക്കപ്പെട്ടു, അപമാനിക്കപ്പെട്ടു. ചീറി വരുന്ന എതിരാളികളുടെ പന്തിനേക്കാൾ അവന് കാലിടേറിയത് സ്വന്തം നാട്ടുകാരുടെ ഈ അപമാനത്തിന് മുന്നിലാണ്. അവൻ കൂടെ കൂടെ തളർന്നു. ഹൈദരാബാദിൽ വിൻഡീസിനെതിരെ T20 അവനെ വെറുതെ വിടുവെന്ന് അപേക്ഷിച്ച് ക്യാപ്റ്റൻ കോഹ്ലിക്കും ഉപനായകൻ രോഹിത് ശർമ്മയ്ക്കും പരസ്യമായി രംഗത്ത് വരേണ്ടി പോലും വന്നു. കളിച്ചു വളർന്ന ഫിറോസ് ഷാ കോട്ട്ലയിൽ ഓസ്ട്രേലിയക്കെതിരായ ഒരു അപ്പീൽ തള്ളിപ്പോയപ്പോഴും, രാജ്കോട്ടിൽ ബംഗ്ലാദേശിനെതിരായ ഒരു സ്റ്റംപിംഗ് അവസരം നഷ്ടപ്പെടുത്തിയപ്പോഴും കാതടപ്പിക്കുന്ന ശബ്ദത്തിലായിരുന്നു ചങ്കിൽ കുത്തുന്ന ധോനി വിളി. ലോകകപ്പിൽ പരിക്കേറ്റ ധവാന് പകരം ഇറങ്ങിയപ്പോഴും സമാനമായ താരതമ്യങ്ങളിൽ ആക്രമിക്കപ്പെടുകയും സമ്മർദ്ദത്തിലാക്കപ്പെടുകയും ചെയ്തു പന്ത്. പന്തങ്ങനെ സ്ഥിരതയില്ലായ്മയെന്ന ചതിക്കുഴിയിലേക്ക് എടുത്തെറിയപ്പെട്ടു. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ നിന്ന് തഴയപ്പെട്ടു. IPLലും കാലിടറി. അന്നും പന്ത് തിരിച്ചു വരുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരുണ്ടായിരുന്നു, ആദ്യത്തെ കോച്ച് താരക് സേനയെപ്പോലുള്ളവർ. അത്ര വേഗം സമ്മർദ്ദത്തിനടിപ്പെട്ട് തോറ്റുകൊടുക്കുന്നവനല്ല പന്ത്. ക്രിക്കറ്റിന് പുറത്തുള്ള ജീവിതം അതല്ല അവനെ പഠിപ്പിച്ചത്, ശീലിപ്പിച്ചതും. അതിനല്ല അമ്മ ഉറക്കമൊഴിഞ്ഞിരുന്ന് ഡൽഹി യാത്രകൾ നടത്തിയത്. അതിനല്ല അച്ഛൻ ഉറുമ്പ് അരിമണി പെറുക്കി വെക്കും പോലെ അവൻ്റെ കളിക്ക് വേണ്ടി പണം സുരുക്കൂട്ടി വെച്ചത്. അച്ഛൻ്റെ സംസ്കാരം കഴിഞ്ഞ് അന്ന് തന്നെ അവൻ ബംഗളൂരുവിലേക്ക് പറന്നത്, സങ്കടക്കടലിനുള്ളിലൊതുക്കി ബാറ്റും പാടും അണിഞ്ഞ് ക്രീസിലിറങ്ങിയത്. അവന് തിരിച്ചു വന്നേ മതിയാവുമായിരുന്നുള്ളൂ, കാരണം അതായിരുന്നു അവൻ്റെ നിയോഗം. അങ്ങനെ അവൻ തിരിച്ചു വന്നു. അവസാന പന്തിലെ സിക്സ് പോലെ സുന്ദരമായൊരു തിരിച്ചുവരവ്. 2020 ഓസീസ് പര്യടനത്തിനുള്ള ടീമിൽ പന്തുണ്ടായിരുന്നില്ല. ടീമിൽ നിന്ന് തഴയപ്പെട്ടതിൻ്റെ സങ്കടത്തിൽ സ്വയം മൗനത്തിലേക്ക് ഉൾവലിഞ്ഞിരിക്കുമ്പോഴാണ് ആ വിളി വന്നത്. അഡ്ലേഡിലെ പിങ്ക് ബോൾ ടെസ്റ്റിൽ പരിക്കേറ്റ വൃദ്ധിമാൻ സഹായിക്ക് പകരക്കാരൻ വേണം. അങ്ങനെ അവസാന രണ്ട് ടെസ്റ്റുകൾക്ക് വേണ്ടി പന്ത് ഓസ്ട്രേലിയയിലേക്ക് പറന്നു. ജീവിതത്തിൽ ഏറ്റവും വലിയ നിരാശ നിറഞ്ഞ കാലം എന്നാണ് ജെമേമാർ ഓഡ്രിഗസിനോട് ഒരു ചാനൽ പരിപാടിയിൽ അന്ന് പന്ത് തുറന്നു പറഞ്ഞത്. എനിക്കിനി തിരിച്ചുവരവ് അസാധ്യമാണെന്ന് പോലും ആളുകൾ വിധിച്ചു. അന്നൊരൊറ്റ ചിന്തയെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, കഴിവിൻ്റെ 200% ടീമിന് നൽകണം, അതല്ലാതെ മറ്റൊരു മാർഗവുമില്ല മുന്നിൽ, പന്ത് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറഞ്ഞു. പന്ത് വരുമ്പോൾ പരമ്പരയിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും ഓരോ മത്സരങ്ങൾ ജയിച്ചു നിൽക്കുകയാണ്. സിഡ്നിയിലെ 3rd ടെസ്റ്റിലാണ് പന്ത് കളിക്കാൻ ഇറങ്ങിയത്. പ്രതീക്ഷയോടെയാണ് ഇറങ്ങിയതെങ്കിലും ശുഭകരമായിരുന്നില്ല തുടക്കം. 3rd ദിനം തന്നെ കൈമുട്ടിന് പരിക്കേറ്റു. പിന്നെ വേദന സംഹാരികൾ കുത്തിവെച്ചാണ് കളി പൂർത്തിയാക്കിയത്. എന്നിട്ടും 1st ഇന്നിംഗ്സിൽ 36, 2nd ഇന്നിംഗ്സിൽ 97 റൺസ് നേടി മത്സരം സമനിലയിലാക്കി. ബ്രിസ്ബെയിനിലായിരുന്നു നിർണായകമായ 4th ടെസ്റ്റ്. ഇതിലും കളിക്കാനിറങ്ങാൻ പന്തിന് വേദന സംഹാരികൾ തന്നെയായിരുന്നു ആശ്രയം. പോരാത്തതിന് ഓസ്ട്രേലിയക്കാരുടെ അതിലും വേദനാജനകമായ തെറി അഭിഷേകവും. എന്നിട്ടും രണ്ടിനെയും ചെറുത്ത് പന്ത് 23-89 റൺസ് നേടി ഇന്ത്യയുടെ ചരിത്രം കുറിച്ച ജയത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. ഇതിലും വലിയ തിരിച്ചുവരവ്, ഇതിലും വലിയ കണക്കു തീർക്കൽ സ്വപ്നത്തിലെങ്കിലും ഉണ്ടാകുമോ വേറെ. മാസങ്ങൾക്കുള്ളിൽ അഹമ്മദാബാദിൽ ഇംഗ്ലണ്ടിനെതിരെ 2nd ടെസ്റ്റിലും കണ്ടു സമാനമായ പ്രകടനം. പന്തൊരു യഥാർത്ഥ മാച്ച് വിന്നറാണ് എന്നതിന് ഈ ഇന്നിംഗ്സുകൾ തന്നെ ധാരാളമെന്ന് പറഞ്ഞത് PVS ലക്ഷ്മണനാണ്. അടുത്ത 10 ഇന്ത്യയുടെ ഏറ്റവും വലിയ മാച്ച് വിന്നർ പന്തായിരിക്കുമെന്ന് അതിന് മുൻപ് തന്നെ ഒരാൾ പ്രവചിച്ചിരുന്നു, മുൻ ഇന്ത്യൻ നായകൻ സൗരവ് ഗാംഗുലി. ഗാംഗുലി മാഞ്ചസ്റ്ററിൽ ഇത് പറഞ്ഞ ദിവസമാണ് വിചിത്രം. 2019 ലോകകപ്പിൻ്റെ നോക്കൗട്ട് റൗണ്ടിൽ ഇന്ത്യ ന്യൂസിലാൻഡിനോട് തോറ്റു പുറത്തായി. ലോകകപ്പിൻ്റെ മുഴുവൻ പരാജയഭാരത്തിൻ്റെയും പഴി അലക്ഷ്യമായി വിക്കറ്റ് വലിച്ചെറിഞ്ഞ ഋഷഭ് പന്ത് എന്ന അരങ്ങേറ്റക്കാരൻ്റെ തലയിൽ വീണ ദിവസമായിരുന്നു അത്. അമിതവണ്ണത്തിനും അശ്രദ്ധമായ ബാറ്റിങ്ങിനുമെല്ലാം ക്രിക്കറ്റ് പണ്ഡിതർ അവനെ പിച്ച് ചീന്തി നിലംപരിശാക്കിയ ദിവസം. രസകരമായ കാര്യം, 3 ശേഷം ഇതേ മാഞ്ചസ്റ്ററിൽ പന്തിൻ്റെ വെടിക്കെട്ടിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ വീഴ്ത്തുമ്പോൾ ഗാംഗുലി BCCIയുടെ തലപ്പത്തെത്തിക്കഴിഞ്ഞിരുന്നു. പക്ഷേ അന്ന് ഗാംഗുലിയും ലക്ഷ്മണുമെല്ലാം നടത്തിയ പ്രവചനം പൂർണ്ണമായി ഫലിച്ചു എന്ന് പറയാനാവില്ല. പന്തിന് കരിയറിൽ വെച്ചടി കയറ്റം മാത്രമായിരുന്നില്ല, കയറ്റവും ഇറക്കവും സമാസമം ചേർന്നൊരു റോളർ കോസ്റ്റർ യാത്രയായിരുന്നു ക്രിക്കറ്റ് അയാൾക്കായി കാത്തുവെച്ചത്. സ്ഥിരതയില്ലായ്മയെന്ന് നമ്മൾ വിളിക്കുന്ന ഈ കളിക്ക് പ്രധാനമായും പഴി കേൾപ്പിക്കുന്നത് പന്തിൻ്റെ സ്വതസിദ്ധമായ കളിശൈലി തന്നെയാണ്. പന്ത് കളിയെ കാര്യമായി എടുക്കുന്നില്ല എന്നതായിരുന്നു പ്രധാന വിമർശനം. പക്ഷേ പന്തിന് അറിയാവുന്ന കളി ഇതുമാത്രമാണ്. സ്ട്രോക്ക് പ്ലേ ആണ് അവൻ്റെ കാതൽ. അതില്ലാതെ പിന്നെ പന്ത് എന്ന കളിക്കാരനില്ല. സെഞ്ചുറിക്ക് 3 അകലെ വെച്ച് വീണ സിഡ്നി ടെസ്റ്റിൽ ഈ ശൈലിയിൽ നിന്ന് മാറിയതാണ് തനിക്ക് വിനയായതെന്ന് രോഷത്തോടെ തുറന്നു പറഞ്ഞിട്ടുണ്ട് പന്ത്. വലിയ ഷോട്ടുകൾക്ക് പോകാതെ സിംഗിൾസും ഡബിൾസും എടുത്ത് കളിക്കാനുള്ള ചേതേശ്വർ പൂജാരയുടെ ഉപദേശത്തിന് താൻ കൊടുക്കേണ്ടി വന്ന വിലയാണ് ആ സെഞ്ചുറി നഷ്ടമെന്ന് ഒരു TV ഷോയിൽ പറയുമ്പോൾ രോഷവും സങ്കടവും തിളയ്ക്കുന്നുണ്ടായിരുന്നു സ്വതവേ കുസൃതി നിറഞ്ഞ ആ മുഖത്ത്. തൻ്റെ ഗതിവേഗം മാറ്റിമറിച്ച പൂജാരയോടുള്ള ഈർഷ്യ ഡ്രസ്സിംഗ് റൂമിൽ തിരിച്ചെത്തി ഉടനെ പന്ത് തീർത്തു എന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ട് അന്ന് ടീമിനെ നയിച്ച അജിങ്ക്യ രഹാനെ. അങ്ങനെ നിയതമായ ഒരു കളിയിലും ഒരു കളി നിയമത്തിലും തടച്ചിടാനാവുന്നതല്ല പന്തിൻ്റെ ബാറ്റിംഗ് ശൈലി. ദ്രാവിഡിൻ്റെയല്ല, സെവാഗിൻ്റെ സ്കൂളുകാരനാണ് ഇക്കാര്യത്തിൽ പന്ത്. കളികൾ വരച്ച് ടെസ്റ്റിനെയും ഏകദിനത്തെയും T20 ഒക്കെ വേർതിരിക്കുന്നതിനോട് സെവാഗിനെ പോലെ പന്തിനും തെല്ലും യോജിപ്പില്ല. 3-3 ശൈലി എന്ന ക്ലാസിക്കൽ സമ്പ്രദായം ഒട്ടുമേ ദഹിക്കാറില്ല. ഫോർമാറ്റ് ഏതോ ആവട്ടെ, അതിന് കളി ഒന്നേയുള്ളൂ. അതല്ലാതെ അച്ചടിച്ച ഒരു പാഠാവലിയും അവന് ഹൃദിസ്ഥമല്ല.
ഒരു കോപ്പി ബുക്കും അവൻ്റെ മുന്നിലില്ല. അല്ലെങ്കിൽ ആദ്യ പന്ത് സിക്സ് പറത്തി ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിക്കാൻ എങ്ങനെ കഴിയും? അതും എഡ്ജ് ബാസ്റ്റണിൽ അച്ഛൻ മരിച്ച വേദിയിൽ കളിക്കാനിറങ്ങി ആദ്യ പന്ത് തന്നെ ഗാലറിയിലേക്ക് പറത്താൻ എങ്ങനെ തോന്നും? നാല് പന്തിൽ നിന്ന് 24 റൺസ് വേണ്ടപ്പോൾ മാഞ്ചസ്റ്ററിൽ ഡേവിഡ് വില്ലിയെ തുടർച്ചയായി 5 ബൗണ്ടറികളടിച്ച് കളി ജയിപ്പിക്കാൻ എങ്ങനെ ചങ്കുറ്റമുണ്ടാകും? ആൻഡേഴ്സനെ റിവേഴ്സ് സ്വീപ്പ് ചെയ്ത് കളി ജയിപ്പിക്കാനുള്ള വഴിവിട്ട ചിന്ത എങ്ങനെ മനസ്സിലുദിക്കും? കരുത്താണ് പന്തിൻ്റെ ബാറ്റിങ്ങിൻ്റെ മുഖമുദ്ര. മികച്ച ബാക്ക് ലിഫ്റ്റ്, പറന്നു വരുന്ന പന്തുകളെ തിരിച്ചറിഞ്ഞ് ഒഴുക്കോടെയുള്ള ഡൗൺ സ്വിംഗ്, രണ്ടും കൂടി ചേരുമ്പോൾ പിറവിയെടുക്കുന്ന സുന്ദരമായ സ്ട്രോക്ക് പ്ലേയാണ് പന്തിൻ്റേത്. സിക്സറുകൾ പറത്തുമ്പോൾ എപ്പോഴെങ്കിലും അതിൻ്റെ റിസ്കുകളെക്കുറിച്ച് പന്ത് ചിന്തിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഫോർമാറ്റും സാഹചര്യവും നോക്കാതെയുള്ള ഈ സ്ട്രോക്ക് പ്ലേക്കാണ് പന്ത് ഏറ്റവും വലിയ പഴികേട്ടത്. ഈ സ്വാഭാവിക ഒഴുക്കിനെ കളിയുടെ അടിസ്ഥാന പാഠങ്ങളിൽ തടച്ചിടുന്നത് ചീറ്റപ്പുലിയെക്കൊണ്ട് കൂപ്പിൽ തടി പിടിപ്പിക്കുന്നതിന് പോലുള്ളൊരു വ്യർത്ഥ വ്യായാമമാണ്. തുടക്കകാലത്തെ പരിശീലകൻ താരക് സിന്ന മുതൽ ഇങ്ങോട്ടുള്ളവർ ഇക്കാര്യത്തിൽ മാത്രമാണ് പന്തിന് മുന്നിൽ പരാജയപ്പെട്ടിട്ടുള്ളത്. ഈ അനായാസ ഒഴുക്കിനെ തടസ്സപ്പെടുത്തിയാൽ പിന്നെ പന്തില്ല. ഫുട്ട്വർക്കിൻ്റെ പേരിൽ വീരേന്ദ്ര സവാഗനെ ഇകഴ്ത്തുന്നതുപോലുള്ളൊരു അപരാധമാണിത്. സത്യത്തിൽ ഈ ചിട്ടയില്ലായ്മ തന്നെയല്ലേ ഇവരുടെയൊക്കെ കളിയുടെ സൗന്ദര്യവും. ലോട്ടറിയാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാവുന്നതായിരുന്നില്ല പന്തിൻ്റെ ഇന്നിങ്സുകൾ. സിഡ്നി ടെസ്റ്റിൽ ലയൺ വധം നടത്തിയ വിധം പന്ത് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആദ്യം മനസ്സിൽ തോൽപ്പിച്ചു, പിന്നെ പിച്ചിലും. വ്യക്തമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു അന്നത്തെ ആ ഷോട്ടുകളിൽ നിന്ന് പന്ത് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. 79 പന്തിൻ്റെ അന്നത്തെ സ്ട്രൈക്ക് റേറ്റ്. അന്ന് നേടിയ 3 സിക്സാണ് ലാൻഡിൻ്റെ താലം തെറ്റിച്ചതും ഓസ്ട്രേലിയയെ പ്രതിരോധത്തിലാക്കിയതും. ഇതേ തന്ത്രം തന്നെയാണ് എഡ്ജ് ബാസ്റ്റണിൽ ജാക്ക് ലീച്ചിനെതിരെയും പയറ്റിയത്. ജയിക്കുന്നത് മാത്രമല്ലല്ലോ, തോൽപ്പിക്കുന്നതും ആദ്യം മനസ്സിലാണല്ലോ. ഇംഗ്ലീഷ് മണ്ണിലെ ഒരു ഇന്ത്യക്കാരൻ്റെ ഏറ്റവും സുന്ദരമായ ഇന്നിങ്സ് തന്നെയാണത് എന്ന കാര്യത്തിൽ തെല്ലും സംശയം വേണ്ട. ഓൾഡ് ട്രാഫോർഡിൽ ഏകദിനത്തിൽ 3-64 എന്ന സ്കോറിൽ ക്രീസിൽ വന്ന പന്ത് 111 പന്തിൽ 146 റൺസാണ് നേടിയത്. വില്ലിയെ തുടർച്ചയായി 5 ബൗണ്ടറി പായിച്ച് 6 പന്തിൽ സിംഗിൾ എടുത്തപ്പോൾ പലരും ഞെട്ടി. ഇതിനെതിരെ സെവാഗ് തന്നെ പൊട്ടിത്തെറിച്ച് രംഗത്ത് വന്നു. ഞാനായിരുന്നെങ്കിൽ ഒരു സിക്സ് എടുത്ത് കളി തീർത്തേനെ എന്നായിരുന്നു സെവാഗ് രോഷത്തോടെ പറഞ്ഞത്. പക്ഷേ സെവാഗിനില്ലാത്ത ക്ഷമ പന്തിനുണ്ടായിരുന്നു. റൂട്ടിൻ്റെ അടുത്ത പന്ത് അതിർത്തിക്കപ്പുറത്തേക്ക് റിവേഴ്സ് സ്വീപ്പ് ചെയ്തായിരുന്നു സെവാഗിനെ പോലും ഞെട്ടിച്ച അന്നത്തെ വിന്നിംഗ് ഫിനിഷ്. അങ്ങനെയൊക്കെയാണ് പന്ത്. ഒരുപക്ഷേ സെവാഗിന് പോലും പിടികിട്ടാത്ത പ്രതിഭാസം. പന്ത് മാത്രമായിരുന്നു ഇന്ത്യക്കും ഇംഗ്ലണ്ടിനും ഇടയിലുള്ള ഏക വ്യത്യാസം എന്നാണ് എഴുതിയത് മുൻ ഓസീസ് നായകൻ ഇയാൻ ചാപ്പലാണ്. പന്തിൻ്റെ ചങ്കൂറ്റവും സ്ഥൈര്യവും തിരസ്കാരത്തിൽ നിന്ന് തിരിച്ചു വരാനുള്ള വാഞ്ചയും ഇംഗ്ലീഷ് യുവതാരങ്ങളായ ഡോം ബിസിലും ഒലിപോപ്പിലും കണ്ടില്ലെന്ന് അന്ന് ചാപ്പൽ തുറന്നെഴുതി. എന്നാൽ വിക്കറ്റിന് മുന്നിലും പിന്നിലും തൻ്റെ പ്രതിഭയെ പൂർണ്ണമായി ഉപയോഗിക്കാൻ പന്തിന് കഴിഞ്ഞിരുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വിക്കറ്റ് വലിച്ചെറിയുന്നതിലെ ധാരാളിത്തത്തിന് കരിയറിൽ വലിയ വിലയാണ് പന്ത് കൊടുക്കേണ്ടി വന്നത്. വലിയ വിമർശനങ്ങൾക്ക് അത് വഴിവെച്ചു. സഞ്ജുവിനെ പോലുള്ളവരെ തളഞ്ഞ് ഫോമിലില്ലാതിരുന്നിട്ടും പന്തിനെ ടീമിൽ നിലനിർത്തിയതിന് ടീം മാനേജ്മെൻറ്റ് ശരിക്കും പ്രതിക്കൂട്ടിലായി. കേപ്പ് ടൗൺ ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയ്ക്കും ബർമിംഗ്ഹാം ടെസ്റ്റിലും മാഞ്ചസ്റ്റർ ഏകദിനത്തിലും ഇംഗ്ലണ്ടിനുമെതിരെ നേടിയ സെഞ്ചുറികൾ കൊണ്ടാണ് പന്ത് ഇതിനൊക്കെ മറുപടി നൽകിയത്, തൻ്റെ തിരിച്ചുവരവ് പ്രഖ്യാപിച്ചത്. T20 അപ്പോഴും പന്തിൻ്റെ പ്രകടനം ആശാവഹമായിരുന്നില്ല. അതാണ് സഞ്ജുവിനെ തഴഞ്ഞ് പന്തിനെ നിലനിർത്തുന്നതിൽ ടീം മാനേജ്മെൻറ്റ് വിമർശനം അത്രയും കേട്ടത്. വ്യത്യസ്ത ഫോർമാറ്റുകൾക്ക് വെവ്വേറെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരെ പരീക്ഷിക്കാനുള്ള സാധ്യത മുന്നിലുണ്ടായിട്ടും സെലക്ഷൻ കമ്മിറ്റിയുടെ ചിന്ത ആ വഴിക്ക് പോവാതിരുന്നത് വിചിത്രമാണ്. അങ്ങനെ പന്ത് ടീമിന് തന്നെ ബാധ്യതയാണെന്ന പഴി ശക്തമായി. അത് പന്തിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. അപ്പോഴും ഈ പ്രതിസന്ധിയുടെ ഗൂഗിളി നേരിട്ട് പന്ത് തിരിച്ചു വരുമെന്ന് വിശ്വസിച്ചവർ ഏറെയാണ്. കാരണം അതാണ് പന്തിൻ്റെ പാരമ്പര്യം. അങ്ങനെ തിരിച്ചു വരാനുള്ള ഒരുക്കത്തിനിടയിലായിരുന്നു പുതുവർഷം പിറക്കാൻ 2 മാത്രം ബാക്കിയുള്ളപ്പോഴുള്ള ആ അഭിശപ്ത അപകടം. പക്ഷേ അതിൽ നിന്ന് പന്ത് മെല്ലെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ IPL സീസണും ഏകദിന ലോകകപ്പും എല്ലാം നഷ്ടപ്പെട്ടേക്കാം. എന്നാലും നാളെ എത്ര കഴിഞ്ഞാലും പന്ത് ഊർജ്ജമൊട്ടും ചോരാതെ തന്നെ ക്രീസിൽ തിരിച്ചെത്തും. അത് ഉറപ്പാണ്. അതാണ് അയാളുടെ ശീലം. ഈ ഉറപ്പ് നമുക്ക് നൽകിയത് മറ്റാരുമല്ല, ആശുപത്രി കിടക്കയിൽ നിന്ന് പന്ത് തന്നെയാണ്. അപകടശേഷമുള്ള തൻ്റെ ആദ്യ ട്വീറ്റുകളിലൊന്നിൽ, ഞാൻ തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. മുന്നിലെ വെല്ലുവിളികൾ നേരിടാൻ ഞാൻ തയ്യാറാണ്. പന്ത് ട്വീറ്റ് ചെയ്തു. റൂർക്കിക്കും ഡൽഹിക്കുമിടയിൽ തീരേണ്ടതല്ല പന്തിൻ്റെ യാത്രകൾ. ഇതുപോലുള്ള വലിയ പ്രതിസന്ധികളിൽ നിന്ന് അത്ഭുതകരമായി തിരിച്ചു വന്നാണ് പന്തിനെന്നും ശീലം. അത് ജീവിതത്തിലേക്കായാലും ക്രീസിലേക്കായാലും ഇക്കുറിയും പന്ത് തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, ആഗ്രഹിക്കാം. കാരണം വല്ലപ്പോഴും മാത്രം അവതരിക്കുന്നതാണ് പന്തിനെപ്പോലുള്ള ഇത്തരം വേറിട്ട പ്രതിഭകൾ. അവർ കളിക്കാർ മാത്രമല്ല, കലാകാരന്മാർ കൂടിയാണ്. കണക്ക് പുസ്തകങ്ങളിലോ കോപ്പി ബുക്ക് പഞ്ചാംഗങ്ങളിലോ ഒതുങ്ങുന്നതല്ല ക്രിക്കറ്റിൻ്റെ ആത്മാവ്. അത് ജീവിക്കുന്നത് പന്തിനെപ്പോലുള്ളവരുടെ പ്രതിവിപ്ലവങ്ങളിൽ കൂടിയാണ്. അതുകൊണ്ടാണ് ക്രിക്കറ്റ് എന്ന കളി മാത്രമല്ല കലാരൂപം കൂടി, കാർണിവൽ കൂടി, പ്രതീക്ഷയുടെ പിച്ചുരുക്കി പന്തിൻ്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നത്.